Namaskaram. Kerala-te ubekshich pogunnathalla ivadanu chavitti purathakkukayanu ennu paranjanu kitex md Sabu M. Jacob Telanganayilekku parannathu. Kitexine Pidurai Sarkar Taranyappol Tamil Nadu mudal Gujarat variyulla samsthanangal iru kayyum neetti sweekarikkan sannaddha arichu. Ee ghadathil news in depth charcha cheyyam. Kitexine aattippayikkumbol Rendarti Idibatil, Samstana Sarkarumai, Opuvacha, Muarti, Anur Kodi Rubayude, Pathil in the Pidmardu Kerala Til Nirva the Vashate, Pravatana Parichimula, Kitex Group Chairman Sabu M. Jacob, Rendarti Idibatuna, June Idibatun Nartia Prestavana Kerala Til Vivasai Mikril, one Churchagalka, Vadivichurnu Mupata Yaratulum Park, Joli Lebikavana, Pathil in the Kerati Ariauna, Bashangal de Pravatana Paramperimula Udu, Premukha, Vivasai Pinmardu in the Varta. Meanda Charchiakunda, Samstan Etratolam Devasai, Saukutamani in the Chudin the Niana. Jivita the Lurikan Keralam Vitapoganam in the Chindichi La in Anasabu M. Jacob in the Parnada. Etrakalam Artem Tupum Chavutam, Todim Sakicha, even a Nilkan Satikim, Adan Sadiku Gila. Valare Vishamato to put it any on Etratur Tirmana Medita, Keratil Panai Rekanakin article Katol Kodakanam in the Achende Valis of Namayadu, Pogunala, Arti Odikinadana Yinana. Telangani Lika, Parakana de Munba, Sabu, Parnida. In Inkilim Kerala Uri Vivasaikim, E. Anipomundagarita. Adinet Kerala March in the Kinam, Anbati Moon Vershamai Keratil Vyavasaiga, Viplava Charitram Shrestitsa, Vivasai Udiavasta, Idana Ingil Padanairu, Idpanairu Mudaki, Jeevan Tane Panaim, which a business Nathan the Vidyavasta, Yendana in the Uhika. Kerala Tilina, Arbati on the election Pirana, Thoril Tedi, Matisam Stanagil, Yajingil Maripoguna. Tamil Nartikimatram, 8 lakh Purpui. Kurekarimbul Kerlam Rithru and Nadaimar Kurachuvarsham Munber Kerlatal Tori Tedi Vandir in the Vundirnu Adam Tamil Nartakar Inna the Lastri Malayaligal Anisam Stanangal Pui Pani Edikunu Kerlam Mari La Ingil Valli Apatilik in Nampoku In the Malayaligal Depressamana, you the Yuakal Depressamana Namalanba the Varsham Puragilana Paramberaga the Maitan Chindikinada Sangit Kavidim Dogu Mila Maritim Kerala Matram Marilla Adakunda the Niana Tan Muar the Anur Kodri bid a business obekshik in the Yenam Adeham Parainunda E. Muar the Anur Kodri bid a business obekshik in the Yen the Paranitipolim Oral and the Nivilicilla Yenana Sabu Matakunda Parnada Enal Unba the Samstanangal in the Vivasai Mandri at a Kamilichu Sugaria Jetana Telinkana each other. The Arudula Pradisha, the Malla, Istamundai, Talla Poguna, the Chavati Puratakambol, Nuvertikata Kunda Pogunu, Yen the Paranya, Adeham, Telangani Lika, Pimanakai. Render the Patun Patil Andur Le Sajan and the Prevasi Vivasai with a Maranathi Turana, Uyeru game pinned a Padi Ketadanguincheda, Keratin the Vivasai Sakur the Churchagal Kodiana, Kitex Silude, Wind the Talapokeda. June Padritinana, Kanur Puthi Tirivile Vital, Sergeant Parail in the Vivasai Jeevan Udukunda, Ninda Pravasa Galaji with the Tle Sambathing Alam Kutivicha, Andur Nagrasapa Parithil Nirvicha, Partha Convention Center and the Padanin Chukudi Pathaki, Anamathi Lepikata, the Manavishamana, Akmuthiki Pinlana, Sergeant de Kudumam, Parainu. Anushtamuki Padivadil, Orichubui Ingilam, Akmuthi Likinaita, E. Manavishamani in the Karim Anusha Sankum, Talikaranitilla. Not like Urikilam Tirichavar, the Yenar, the Maranath in the Talina, Sergeant Parnada in the Bhadia Bina, Pinida Vadapati. Rendarti Padanaril Convention Center, the Manam Turingi, Unna Varsham Pinita Pola, the Prishnangal de Turaka. Rendarti Padanid and number 81 within a Padishotanikiti and Agrasapa Sankam. Kramakidual Chundikat in Nirman and Nurtwek and Avishapitu. Pinida and Darthi Padritas in very Mupa and Mutis Levichu. Idodo Gudi, Saha and Tedi, Sergeant CPM Munjilla Secretary, P. J. Rajan Samibichu, E. Sambutil Andur Nagrasaba Thikshim, Sipim Nidava, MB Govind in the Bariumai, P. K. Shamlake, Nida Samundai in them, Ego Udapiril Pagapokalundai in the Maranam Beresaj and Vishusichir. Rendarthi Padritta number Patan Bada, Rendarthi Patan Bada, April Litabada, the Vasangal. Notice Nalgi, Nagrasapavind and Nirmana Mudaki, Ingin Ravastila and Oracle Kuditivara Navasar and Nalgam in Navashapita, Sergeant Nirti, Juri Nukirna, Nigeria Company Udabindam up here to each other. The Astrathle Pramukhred, Edabadim, CPM Kotiaya, Anduril Nada Sambho Maidanalim. Sajan di Akmuthi, a Valarethikam Varta Prathan in Nidi, in a Sajan Munbum, Adan Sheshum Nirvadipur, Ide Chupunadil Kudini, Jividam Avasan Pichu
സാജന്റെ വിഷയത്തിന് പിന്നാലെ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നേരിട്ട നിരവധി കഥകളുണ്ട്. എന്നാൽ അധികം ആയുസില്ലാത്ത അവ കെട്ടടങ്ങിയിടത്താണ്. കേരളത്തിലെ പ്രമുഖ വ്യവസായി കിറ്റെക്സ് ഗ്രൂപ്പ് ചെയർമാൻ സാബു ഇപ്പോൾ പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയത്. ഒരു മാസത്തിനിടെ 11 തവണ വിവിധ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥർ കിറ്റെക്സ് യൂണിറ്റുകളിൽ കയറിയിറങ്ങി പരിശോധന നടത്തി. 10 വണ്ടികളിൽ വന്നിറങ്ങുന്ന 40 മുതൽ 50 പേരുടെ സംഘം വിവിധ ഫ്ലോറുകളിലേക്ക് ഇരച്ചു കയറി പരിശോധന നടത്തി. ജോലികൾ തടസ്സപ്പെടുത്തി. വനിതാ ജീവനക്കാരുടെ ഉൾപ്പെടെ ഫോൺ നമ്പറും വിലാസവും എഴുതിയെടുത്താണ് മടങ്ങുന്നത്. അങ്ങനെ നിരവധി ആരോപണങ്ങളാണ് സാബു എം ജേക്കബ ഉന്നയിച്ചത്. 300+ ജോലിക്കാരെ ചോദ്യം ചെയ്തു പോകുന്നതല്ലാതെ എന്തിനാണ് പരിശോധിച്ചത് എന്ന് പറയാറില്ല എന്നും അദ്ദേഹം പറയുന്നു. പരിശോധനയ്ക്ക് പിന്നിൽ രാഷ്ട്രീയമാണ് എന്നും ഇപ്പോഴത്തെ അവസ്ഥയിൽ കൂടുതൽ മുതൽമുടക്കുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു മാസമായിട്ട് 4 10 വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ഉദ്യോഗസ്ഥർ ഇവിടെ കയറി നിരങ്ങിയത്. നമ്മൾ വലിയ ഈ കൊള്ളക്കാരെയും കള്ളന്മാരെയും ഭീകരപ്രവർത്തകരെയൊക്കെ പിടിക്കാൻ വരുന്ന രീതിയിൽ 11,000 ജോലിക്കാർ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലേക്ക് എരച്ചു കയറുക, 10-12 വാഹനങ്ങളിൽ വന്നിറങ്ങുന്നു, 40-50 ഉദ്യോഗസ്ഥന്മാർ പല ഫ്ലോറുകളിലേക്ക് ഓടിക്കയറുന്നു, ആരാണ് വന്നിരിക്കുന്നത്, എന്തിനാണ് വന്നിരിക്കുന്നതെന്നും നമുക്കറിയില്ല. മുതൽ മുടക്കിയവൻ ഇത്രയും കാലം വേർപ്പൊഴുക്കി പ്രസ്ഥാനമുണ്ടാക്കിയവൻ വെറും ഒരു മണ്ടനെ പോലെ നോക്കി നിൽക്കുന്നു. എന്തായാലും സംഗതി വിവാദമായതോടുകൂടി കിറ്റെക്സിനെ അനുനയിപ്പിക്കാൻ മന്ത്രി പി രാജീവിനെയാണ് സർക്കാർ ചുമതലപ്പെടുത്തിയത്. എന്നാൽ ചർച്ചകൾ നടത്തിയെങ്കിലും കിറ്റെക്സ് വഴങ്ങിയില്ല. വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ കേരളം ഉത്തർപ്രദേശിനെ കണ്ടുപഠിക്കണമെന്നായിരുന്നു ക്ഷുഭിതനായ കിറ്റെക്സ് ചെയർമാൻ പറഞ്ഞത്. അത് കേരളത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നായിരുന്നു വ്യവസായ മന്ത്രി പ്രതികരിച്ചത്. 3,500 നിക്ഷേപ പദ്ധതിയിൽ സർക്കാരുമായി ധാരണാപത്രം ഒപ്പിട്ട ശേഷം കിറ്റെക്സ് ഗ്രൂപ്പ് മുന്നോട്ട് പോയിട്ടില്ല എന്നായിരുന്നു വ്യവസായ മന്ത്രി പി രാജീവിന്റെ വിശദീകരണം. സർക്കാർ വേട്ടയാടുന്നുവെന്നാരോപിച്ച് കിറ്റെക്സ് പദ്ധതിയിൽ നിന്നും പിന്മാറുന്നതായി പ്രഖ്യാപിച്ച സാഹചര്യത്തിലായിരുന്നു പി രാജീവ് വിശദീകരണവുമായി എത്തിയത്. രാഷ്ട്രീയമായ പ്രശ്നങ്ങളിൽ രാഷ്ട്രീയമായി തന്നെ മറുപടി നൽകും, എന്നാൽ സംരംഭകൻ എന്ന നിലയിൽ പറഞ്ഞ പ്രശ്നങ്ങൾ ആ രീതിയിൽ പരിശോധിക്കുമെന്നും പറഞ്ഞ വ്യവസായ മന്ത്രി ഇത്തരം വിഷയങ്ങളിൽ മാധ്യമങ്ങളെ സമീപിക്കേണ്ടത് അവസാന ഘട്ടത്തിലായിരുന്നുവെന്നും പ്രശ്നം ഉന്നയിക്കേണ്ട സമയത്ത് ഉന്നയിച്ചില്ല എന്നും എന്തായാലും ഗൗരവത്തോടുകൂടി ഇപ്പോൾ വിഷയങ്ങൾ പരിശോധിക്കുന്നുണ്ട് എന്നുമായിരുന്നു വ്യവസായ മന്ത്രിയുടെ വിശദീകരണം. വിഷയം പരിശോധിക്കാൻ വ്യവസായ വകുപ്പ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയെന്നും മന്ത്രി അറിയിച്ചതാണ്. എന്നാൽ പ്രശ്നപരിഹാരത്തിന് ആത്മാർത്ഥമായ ഇടപെടലാണ് വേണ്ടത് എന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2020 സ്വീകരിച്ച നിലപാടിന്റെ പ്രതികാരമായിട്ടാണ് പരിശോധനകളെന്നും സാബു ജേക്കബ് ആവർത്തിക്കുകയും ചെയ്തു. ₹3,500 മുതൽമുടക്കിൽ 2 ഇൻഡസ്ട്രിയൽ പാർക്കുകളും 1 അപ്പാരൽ പാർക്കും കേരളത്തിൽ സ്ഥാപിക്കാൻ ഒരുങ്ങിയ കിറ്റെക്സ് ഗ്രൂപ്പിനെ ആകർഷിക്കാൻ തെലുങ്കാന പ്രഖ്യാപിച്ചത് വൻ ആനുകൂല്യങ്ങളാണ്. രാജ്യത്തെ ഏറ്റവും ഇളയ സംസ്ഥാനം സാബു എം ജേക്കബിനെ പോലുള്ള നിക്ഷേപകർക്ക് മുന്നിൽ പൊതുവായി വയ്ക്കുന്ന ആദ്യ 10 ഓഫറുകൾ ഇവയാണ്. നൂതന ടെക്സ്റ്റൈൽ ഉൽപ്പാദന രംഗത്തെ പുതിയ നിക്ഷേപകർക്കായി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ആദ്യ വാഗ്ദാനം മൂലധന സബ്സിഡിയാണ്. 50 മുതൽ 1,000 പേർക്ക് വരെ ജോലി നൽകിയാൽ സ്ഥാപനങ്ങൾക്ക് മുതൽ മുടക്കിൽ 35% സബ്സിഡി, 40 കോടി വരെ ഇതുവഴി നിക്ഷേപകർക്ക് ലാഭിക്കാം. സർക്കാർ ഭൂമി വാടകയ്ക്കെടുത്താൽ ആദ്യ 5 25% വരെ സബ്സിഡി, വാതിൽപ്പടി വരെ വെള്ളവും റോഡും സർക്കാർ എത്തിക്കും. മാലിന്യ സംസ്കരണ പ്ലാന്റ് സർക്കാർ സ്ഥാപിച്ചു നൽകും. തൊഴിലാളികൾക്ക് താമസിക്കാനുള്ള കെട്ടിടങ്ങൾ പണിയുമ്പോഴും സഹായമുണ്ടാകും. പുതിയ സംരംഭങ്ങൾക്ക് സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ട ലോൺ തുകയുടെ 75% വരെ പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8% പലിശയ്ക്ക് സർക്കാർ ലഭ്യമാക്കും. 8 വരെ ഈ പലിശ ഇളവ് ലഭിക്കും. 50 മുതൽ 200 വരെ തൊഴിലാളികൾക്ക് ജോലി നൽകുന്ന സംരംഭങ്ങൾക്ക് യൂണിറ്റിന് 1 നിരക്കിൽ തടസ്സമില്ലാത്ത വൈദ്യുതി. വൻകിട സംരംഭങ്ങൾക്ക് യൂണിറ്റിന് പരമാവധി 2 മാത്രം ഈടാക്കും. സംരംഭം തുടങ്ങാനായി ഭൂമി വാങ്ങുന്നതിനോ പാട്ടത്തിനെടുക്കുന്നതിനോ വേണ്ടി വരുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടി ഉൾപ്പെടെ എല്ലാ ചെലവുകളും സർക്കാരാണ് വഹിക്കുക. ഉദ്യോഗസ്ഥർ നേരിട്ട് വന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. സംരംഭം തുടങ്ങി 7 വാറ്റ്, CST, സംസ്ഥാന GST എന്നിവ 100% ഒഴിവാക്കും. സംരംഭം തുടങ്ങിയ ശേഷം പുതിയ സംവിധാനങ്ങൾ സ്ഥാപിക്കാൻ ഉൽപ്പന്നം 1 ന് 10 ലക്ഷം രൂപ വരെ സഹായം.
കയറ്റുമതി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നവർക്ക് സംരംഭത്തിന് ആവശ്യമായ വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുമ്പോൾ ആദ്യ രണ്ട് വർഷങ്ങളിൽ 75% വരെ നികുതി ഇളവ്. ഉൽപ്പന്നങ്ങളുടെ ഡിസൈനിങ്ങിനായി ചെലവാകുന്ന തുകയുടെ 20% വരെ സർക്കാരാണ് നൽകുക. തൊഴിലാളികൾക്ക് വിദഗ്ധ പരിശീലനം നൽകാൻ 3,000 മുതൽ 5,000 രൂപ വരെ ആളെ നിനസഹായം. ഇതൊന്നും കൂടാതെ വിവിധ മേഖലകളനുസരിച്ച് നിരവധി പ്രത്യേക ആനുകൂല്യങ്ങളും തെലങ്കാന സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സാബു എം ജേക്കബ് അത്ര പെട്ടെന്നൊന്നും സർക്കാരിന് മുന്നിൽ തളരാത്തതിന് പിന്നിൽ തീൽ കുറുത്തതിൻ്റെ ചരിത്രം തന്നെയാണുള്ളത്. 8-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സാബു ജേക്കബിനോട് അച്ഛൻ എം സി ജേക്കബ് പറഞ്ഞിരുന്നു, സ്കൂൾ വിട്ട് വന്നാൽ അന്ന അലുമിനിയത്തിലേക്ക് വരണം, നാളെ മുതൽ നിന്നെ നമ്മുടെ കമ്പനിയിൽ ജോലിക്കെടുത്തു, ശമ്പളമായി പരിപ്പുവടയും സമൂസയും കിട്ടുമല്ലോ എന്ന സന്തോഷത്തിലാണ് മകൻ ആ ജോലി ഏറ്റെടുത്തത്. ആ കൈകളിലേക്ക് എം സി ജേക്കബ് വലിയ ബ്രഷും ബക്കറ്റുമാണ് കൊടുത്തത്. ഇന്ന് മുതൽ എല്ലാ ദിവസവും കമ്പനിയിലെ കക്കൂസും മൂത്രപ്പുരയുമാണ് വൃത്തിയാക്കേണ്ടത്. സാബു എന്ന മകനെ ആ അച്ഛൻ ഏൽപ്പിച്ചത്. എന്തായാലും മകൻ വൈകിട്ട് കിട്ടുന്ന ആ ശമ്പളം ഓർത്തപ്പോൾ രണ്ടും കൽപ്പിച്ച വാതിൽ തുറന്ന് അകത്തു കയറി മൂക്ക് പൊത്തി പുറത്തേക്കൂടി. പക്ഷേ തൻ്റെ കയ്യിൽ നിന്ന് ആ ബ്രഷ് വാങ്ങി അച്ഛൻ വൃത്തിയാക്കാൻ തുടങ്ങി. തന്നോട് വെള്ളമൊഴിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. ഏത് ജോലിക്ക് മാന്യതയുണ്ട് എന്ന് അന്ന് അച്ഛൻ പറഞ്ഞ് പഠിപ്പിച്ചതാണ്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ പ്രമോഷൻ ലഭിച്ചു. ഫാക്ടറിയുടെ അകം അടിച്ചു വരുന്ന ജോലി. കക്കൂസ് വൃത്തിയാക്കുന്നതാണ് അതിലും ഭേദമെന്ന് തോന്നിപ്പോയി. വാതിലടച്ചു കഴിഞ്ഞാൽ ചെയ്യുന്ന ജോലി മറ്റാരും കാണില്ല. മുതലാളിയുടെ മകൻ ചൂലുമായി നടക്കുന്നത് കണ്ട് മൂക്കത്ത് വിരൽ വെച്ചവരുടെ പരിഹാസവും ചിരിയുമൊക്കെ ആദ്യം തനിക്ക് താങ്ങാനായില്ല എന്നാണ് സാബു ജേക്കബ് പറയുന്നത്. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തൻ്റെ ഉള്ളിലെ ആ ഏകോയൊക്കെ അങ്ങ് ഉറങ്ങിപ്പോയി. അത് തന്നെയാകും അച്ഛനും മനസ്സിൽ കണ്ടിട്ടുണ്ടാവുക. എന്തായാലും പിന്നീടുള്ള വർഷങ്ങളിൽ സ്ഥാനക്കയറ്റം തന്നെയായിരുന്നു. കിറ്റെക്സിൻ്റെ കെട്ടിട നിർമ്മാണം നടക്കുന്ന സമയം കോൺക്രീറ്റ് മിക്സിങ്ങും കമ്പി കെട്ടലും ഒക്കെയായിരുന്നു പിന്നീട് സാബു എം ജേക്കബിൻ്റെ ജോലി. അത് കഴിഞ്ഞപ്പോഴേക്കും 200 വീവിംഗ് മെഷീനുകൾ വന്നു. അത് കമ്മീഷൻ ചെയ്യുന്നവർക്കൊപ്പം പിന്നീട് മെഷീൻ പ്രവർത്തിപ്പിക്കുന്ന ജോലി, വർക്ക് സൂപ്പർവൈസർ, ഷിഫ്റ്റ് ഇൻചാർജ്, വീവിംഗ് മാസ്റ്റർ, ഡയറക്ടർ, എക്സിക്യൂട്ടീവ് ഡയറക്ടർ, 1993 കിറ്റെക്സിൻ്റെ മാനേജിംഗ് ഡയറക്ടർ. വലിയ അനുഭവ പാഠം തന്നെയാണ് സാബു എം ജേക്കബിന് പറയാനുള്ളത്. ജീവനക്കാരിൽ ഒരാളായി വളർന്നാണ് ഇന്ന് കാണുന്ന സാബു ജേക്കബ് ഉണ്ടായത്. 2015 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 2020 കിഴക്കമ്പലം ചരിത്രമാവുകയായിരുന്നു. അടിമുടി രാഷ്ട്രീയ കൂടി പാറുന്ന കേരളത്തിൽ രാഷ്ട്രീയമില്ലാത്ത സംഘടന, അതും ഒരു കമ്പനിയുടെ നേതൃത്വത്തിലുള്ള സംഘടന പഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്തു. പലരും കരുതിയ പോലെ അത് കിഴക്കമ്പലത്ത് തുടങ്ങി അവിടെ തീരുന്ന വെറും പരീക്ഷണം ആയിരുന്നില്ല. 5 വർഷം കഴിഞ്ഞപ്പോൾ 3 പഞ്ചായത്തുകൾ കൂടി പിടിച്ചെടുത്തു. മറ്റൊരു പഞ്ചായത്തിൽ പകുതിയോളം സീറ്റ്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് വിജയങ്ങൾ. ചുവപ്പ് നാടുകളിൽ കുടുങ്ങിക്കിടക്കുന്ന വ്യാവസായിക വളർച്ച കേരളത്തിൽ ഇന്നും ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ മികച്ച വ്യവസായ സ്ഥാപനങ്ങളുടെ കുറവാണ് വിദേശത്ത് മലയാളികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് എന്ന ആക്ഷേപം എന്നും കേരളത്തിന് മേൽ ഉണ്ട്. അതിനിടെയാണ് വർഷങ്ങളായി കേരളത്തിൻ്റെ വ്യവസായ വളർച്ചയുടെ ഭാഗമായ ഒരു സ്ഥാപന ഉടമയുടെ പ്രഖ്യാപനവും വന്നത്. കിറ്റെക്സ് കേരളം വിടുന്നു. സംസ്ഥാനത്തിൻ്റെ വ്യവസായത്തെ സാരമായി ബാധിക്കുമെന്ന് പ്രമുഖ വ്യവസായി MA യൂസഫ് അലി വരെ അടിവരയിട്ട് പറഞ്ഞു. കിറ്റെക്സ് കമ്പനി കടമ്പറയാറ്റിലേക്ക് മാലിന്യം ഒഴുക്കുന്നു എന്ന ആരോപണത്തിൻ്റെ പിന്നാലെ തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇവിടെ വരെ എത്തിയത്. പ്രശ്നങ്ങൾ കൃത്യമായി പഠിച്ച് പരിഹരിക്കാൻ സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. കാലാകാലങ്ങളായി വരുന്ന ബജറ്റുകളിലെ പ്രഖ്യാപനങ്ങൾ പേപ്പറിൽ മാത്രം ഒതുങ്ങാതെ അത് എത്ര സംരംഭങ്ങളായി ഉയർന്നു എന്നതിലാണ് ശ്രദ്ധ ചെലുത്തേണ്ടത്. സംരംഭകരുടെ പരാതികൾ പരിഹരിക്കാൻ വിവിധ വകുപ്പുകളെ ഒന്നിപ്പിച്ചുള്ള സ്ഥിരം സംവിധാനം നടപ്പാക്കുമെന്ന് വ്യവസായ മന്ത്രി രാജീവ് പറഞ്ഞിരുന്നു. അങ്ങനെയെങ്കിൽ പരാതി കിട്ടി 30 ദിവസത്തിനകം പരിഹരിക്കാനാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് എത്രത്തോളം ഫലവത്തായി എത്ര നാൾ കൊണ്ടുപോകാനാകുമെന്നാണ് കാണേണ്ടത്. ചെറുകിട വ്യവസായങ്ങൾക്ക് മുന്നിലുള്ള പ്രധാന തടസ്സങ്ങൾ 5 മേഖലകളിൽ നിന്നുള്ളതാണ്. അടിസ്ഥാന സൗകര്യം, ലൈസൻസ്, രാഷ്ട്രീയം, സാങ്കേതികം, വിപണനം എന്നിവയിലാണ് ആ തടസ്സങ്ങൾ ഉണ്ടാവുക. വ്യവസായ എസ്റ്റേറ്റുകൾ ഉൾപ്പെടെ ഒരുക്കുന്നതിൽ സ്വകാര്യ പങ്കാളിത്തം ഉറപ്പാക്കിയേ തീരുവെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം വ്യവസായങ്ങൾക്ക് ലൈസൻസ് നൽകാനുള്ള അധികാരം തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് കുറച്ചു കാലത്തേക്കെങ്കിലും സർക്കാർ എടുത്തു മാറ്റണം. തദ്ദേശ സ്ഥാപനങ്ങൾ ഇത്തരം സ്ഥാപനങ്ങൾ തുടങ്ങാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുമാണ് ശ്രമിക്കേണ്ടത് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മറ്റൊരു സംസ്ഥാനത്തും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വ്യവസായങ്ങളെ നിയന്ത്രിക്കാൻ അധികാരമില്ല. ചെറുകിട വ്യവസായങ്ങളുടെ കുതിപ്പിന് മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നപരിഹാരത്തിന് ഏകജാലക സംവിധാനവും വേണം.